ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെൽത്ത് ഗ്ലോ ആൻഡ് ടേസ്റ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ജീസ ജോർജ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞുങ്ങളുണ്ടാകുന്ന പല്ലുകടി. ചിലപ്പോൾ രാത്രി നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് പല്ലിങ്ങനെ കൂട്ടിക്കടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു 20 to 30% കിഡ്സിൽ ഇത് കോമൺ ആണെന്നാണ് പറയാം. അപ്പോൾ ഇത് വരാനുള്ള കാരണം എന്തൊക്കെയാണ്, ഇത് നമുക്ക് ഉണ്ടോന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഇത് കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇത് കുഞ്ഞുങ്ങളിൽ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അനുപാരെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. ഇനി ഈ പല്ലുകടി വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഓരോ വയസ്സിലുള്ള കുഞ്ഞുങ്ങളെ കുറിച്ച് പറഞ്ഞു പോകാം. ഇൻഫൻസിനെ എടുക്കുവാണെങ്കിൽ അവർക്കുണ്ടാകുന്ന ഡിസ്കംഫോർട്ടിനെ ഒന്ന് സൂത്യം ചെയ്യാനുള്ള ഒരു അഡാപ്റ്റേഷൻ ആയിട്ട് ഈ ഒരു പല്ലുകടി മാറാറുണ്ട്. ഇനി ടോഡ്ലേഴ്സിലാവുമ്പോൾ അവർക്കുണ്ടാകുന്ന സ്ട്രെസ് അല്ലെങ്കിൽ സെപ്പറേഷൻ ആൻസൈറ്റി കൊണ്ടും വരാം. അതായത് കുഞ്ഞുങ്ങളുണ്ടായി കുറച്ച് മാസം കഴിയുമ്പോൾ അമ്മമാർക്ക് ജോലിക്ക് പോകണം. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് പിന്നെ പുതിയ ആൾക്കാരെ അവർ പരിചയപ്പെടുന്നു. അങ്ങനെയുള്ള സമയത്തും ഈ ഒരു പല്ലുകടി വരാറുണ്ട്. ഇനി സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പകൽ സമയത്ത് അവർക്കുണ്ടാകുന്ന ടെൻഷനും ആൻസൈറ്റിയും ഒക്കെ അവർ റിലീസ് ചെയ്യുന്നത് ഈ ഒരു രാത്രിയിൽ ഉണ്ടാകുന്ന ഈ ഒരു പല്ലുകടി മൂലമാണ് കേട്ടോ. അതുപോലെ അവർക്ക് ഇപ്പം ഒത്തിരി പേര് പറയുന്നുണ്ട് ഈ പല്ലുകടി വരാനുള്ള ഒരു കാരണം പാരസൈറ്റ്സ്, അവരുടെ വയറ്റിൽ കൃമി ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊരു കറക്റ്റ് ഒരു റിസർച്ചിലും അങ്ങനെ പറയുന്നില്ല, ക്ലിയർ എവിഡൻസ് ഇല്ല. പക്ഷെ എന്നാലും ചില ഡോക്ടേഴ്സ് ഇത് വിരശല്യം കൊണ്ടും വരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പീഡിയാട്രീഷ്യനെ കാണിച്ച് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മിൽക്ക് ടീത്ത് പൊഴിഞ്ഞു പോകുന്ന സമയത്ത്, അതുപോലെ അത് തിരിച്ച് പുതിയ പല്ല് ഉണ്ടാവുമ്പോഴും ഇങ്ങനെ വരാറുണ്ട്. പിന്നെ നമ്മൾ ജനറലായിട്ട് നോക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ പല്ല് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്തിട്ടില്ല, അതായത് ഇങ്ങനെ ഡബിൾ പല്ല് അങ്ങനെയൊക്കെയാണ്, നിര തെറ്റിയൊക്കെയാണെങ്കിൽ വരാം. പിന്നെ കുഞ്ഞുങ്ങൾ വായിക്കൂടെ ആണ് ബ്രീത്ത് ചെയ്യുന്നത്, അങ്ങനെ വരാം. അവർക്ക് സ്ട്രെസ് കൊണ്ട് ആൻസൈറ്റി കൊണ്ടൊക്കെ ഇങ്ങനെ വരാവുന്നതാണ്. ഇനി മെഡിക്കൽ റീസൺസ് നോക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഹൈപ്പർ ആക്ടിവിറ്റി, അതുപോലെ അവർക്ക് ഈ ചെവി വേദന, അതുപോലെ എന്തെങ്കിലും ഒരു ഫേസിൽ വല്ല വായിലൊക്കെ ഉണ്ടാകുന്ന പെയിൻ, ഇങ്ങനെയൊക്കെ കൊണ്ടും ഈ ഒരു പല്ലുകടി ഉണ്ടാവാറുണ്ട്. ഇനി ഇതുകൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇങ്ങനെ കുഞ്ഞുങ്ങൾ കുറെ നാൾ പല്ലുകടി തുടർന്നാൽ അവർക്ക് ജോ ലൈനിൽ, തലയ്ക്ക്, ചെവിക്കൊക്കെ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇനാമലൊക്കെ ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിപ്പം ചൂടുള്ളത് തണുത്തതൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര സെൻസിറ്റിവിറ്റി വരാം കേട്ടോ ടീത്തിന്. ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം കേട്ടോ. നമ്മളുടെ കൂടെയാണ് കുഞ്ഞുങ്ങൾ ഉറങ്ങിയെങ്കിൽ നമുക്ക് രാത്രി ചിലപ്പോൾ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അവർ പല്ല് കടിക്കുന്ന ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ജോയില് അല്ലെങ്കിൽ വായുടെ അകത്തൊക്കെ പെയിൻ അവർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഫുഡ് കഴിക്കുമ്പം അവർക്ക് ചൂയിങ്ങിന് ഡിഫിക്കൽറ്റി ഉണ്ട്. അതുപോലെ പല്ലൊക്കെ ഇങ്ങനെ ദ്രവിച്ച് പോകുന്ന പോലെ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് ഉള്ള കുഞ്ഞുങ്ങളിൽ അത് കുറയ്ക്കാനും അതുപോലെ ഇത് വരാതിരിക്കാനുള്ള ടിപ്സ് ഞാൻ പറയാം കേട്ടോ. അതിനു മുമ്പ് ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മളൊരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ വെക്കാൻ പറ്റുന്ന സ്പെഷ്യൽ ഗാർഡ്സ് അവൈലബിൾ ആണ്. അതായത് നമ്മൾ പല്ലിൽ അത് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾ അഥവാ ഒന്ന് കടിച്ചാൽ പോലും അത് പല്ലിനെ അഫക്റ്റ് ചെയ്യത്തില്ല. പല്ലുകടി ഉള്ള കുഞ്ഞുങ്ങളിൽ ഇല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നോക്കാം കേട്ടോ. ആദ്യമായിട്ട് 3 കാര്യങ്ങൾ ചെയ്യണം. അതിൽ ഒന്നാമത്തതാണ് ലോ സ്റ്റിമുലേറ്റിംഗ് ആക്ടിവിറ്റി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അതായത് ഇപ്പം രാത്രികളിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കാർട്ടൂൺ കാണിക്കുക, ഏതെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ഒക്കെ കാണിക്കുന്ന കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ അത് ഹൈ സ്റ്റിമുലേറ്റിംഗ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ അത് ഉറക്കത്തെ ബാധിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളൊരു 10 മണിക്കൊക്കെ ഉറങ്ങുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ 9 o'clock ആകുമ്പോഴത്തേക്കും ഇങ്ങനത്തുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ഒക്കെ നമ്മൾ കട്ട് ഓഫ് ചെയ്യാം. അതിനുശേഷം അവരെ തന്നെ സൂത്തനിങ് ചെയ്യുന്ന ലോ സ്റ്റിമുലേറ്റിംഗ് ആക്ടിവിറ്റീസ് ചെയ്യാം. അതായത് അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുക, ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് പ്ലേ ചെയ്യുക, അങ്ങനത്തെയൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് സ്ട്രെസ് കൊണ്ടാവാമല്ലോ ഇങ്ങനെ വരിക. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് മെഡിറ്റേഷൻ, യോഗ ഒക്കെ കുഞ്ഞുങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്കും വലിയ കുഞ്ഞുങ്ങൾക്കും നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി അവരുടെ ഒത്തിരി ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതായത് എന്തെങ്കിലും എക്സസൈസ് ചെയ്യിപ്പിക്കാം, ഇല്ല എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റി, ചെറിയ കുഞ്ഞുങ്ങളുടെ കൈയും കാലൊക്കെ അനക്കുവാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, ബി ഹാപ്പി, കീപ് സ്മൈലിംഗ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.